നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും വിഷു ആഘോഷങ്ങൾക്കായി കേരളീയർ ഒരുങ്ങിക്കഴിഞ്ഞു. വിഷുക്കണി ഒരുക്കാനും വിഷുക്കൈനീട്ടം വാങ്ങാനും തിടുക്കമായി എല്ലാവർക്കും. സുഖത്തിൻ്റെ, സമ്പത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ വരവിനെയാണ് പുതുദിനാരംഭത്തിലെ കണികൊണ്ട് ഉദ്ദേശിക്കുന്നത്. എങ്ങും കൊന്നമരങ്ങൾ പൂത്തു നിൽക്കുന്നു. പടക്കങ്ങളുടെ ശബ്ദവും വിഷുവിന് വൻ വരവേൽപ്പാണ് നാടും നഗരവും നൽകുന്നത്. വിളവെടുപ്പ് ഉത്സവം എന്നു പേരുള്ളത് കൊണ്ട് തന്നെ കാർഷിക വിളകളാണ് കണിക്ക് പ്രധാനം. പച്ചക്കറികൾക്കും മറ്റ് ഭക്ഷ്യവസ്തുക്കൾക്കും വില കുതിച്ചുയർന്നാലും കണി വയ്ക്കാൻ സാധനങ്ങൾ വാങ്ങിക്കൂട്ടുന്ന തിരക്കിലാണ് ജനങ്ങൾ. വിഷുക്കണി എങ്ങനെ മികച്ചതാക്കാം എന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സന്ദേശവുമായി മലയാളികൾ വിഷു ആഘോഷിക്കുകയാണ്. എല്ലാ മലയാളികൾക്കും വിഷു ആശംസകൾ നേരുന്നതിനോടൊപ്പം എങ്ങനെ നല്ലൊരു കണ്ണിയൊരുക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. യുഗാരംഭത്തെ സൂചിപ്പിക്കുന്ന നന്മയുടെ സമൃദ്ധിയുടെ ദിനമായ വെളിച്ചത്തിൻ്റെ പ്രതീകമായ ദീപത്തെ സാക്ഷിയാക്കിയാണ് നമ്മൾ കണി കാണുന്നത്. ഓരോ വർഷത്തെ കണി കാണലും വ്യത്യസ്ത സമയങ്ങളിലായിരിക്കും. വിഷുക്കണിക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. നന്നായി വൃത്തിയാക്കിയ വലിയ ഉരുളിയാണ് പ്രധാനമായും കണി ഒരുക്കുമ്പോൾ വേണ്ടത്. ഉരുളിയിലാണ് മിക്ക സാധനങ്ങളും വെക്കേണ്ടത്. വെറ്റിലയാണ് അടുത്തതായി വേണ്ടത്. ഒന്നോ രണ്ടോ വെറ്റിലയും വയ്ക്കാം. നവധാന്യങ്ങളാണ് വിഷുക്കണിയിൽ മറ്റൊരു പ്രധാനപ്പെട്ടവ. 8 തരം ധാന്യങ്ങൾ വേണം. ഇതിൽ മഞ്ഞപ്പൊടി ചേർത്ത് വയ്ക്കാം. ചെറിയ പാത്രത്തിൽ കുങ്കുമം വയ്ക്കാം. ഗ്രന്ഥം എന്നുദ്ദേശിക്കുന്നത് ഭഗവത്ഗീത, മഹാഭാരതം എന്നിവ ഏതെങ്കിലും വയ്ക്കണം എന്നാണ്. 6 എണ്ണമുള്ള കണ്ണാടിയാണ് വിഷുക്കണിയിൽ വേറിട്ട് നിൽക്കുന്ന മറ്റത്. ഭഗവതിയെയാണ് വാൽക്കണ്ണാടി കൊണ്ട് പ്രതിനിധാനം ചെയ്യുന്നത്. കണിയിൽ കോടിമുണ്ട് വയ്ക്കുന്ന പതിവുണ്ട്. പരമ്പരാഗതമായ മുണ്ട് വയ്ക്കുന്നതാണ് നല്ലത്. വെറ്റിലയോടൊപ്പം അടക്കയും വയ്ക്കാം. കണ്ണനെ കണി കാണുമ്പോൾ കണിക്കൊന്ന അലങ്കരിക്കാതെ പറ്റില്ല. കൃഷ്ണവിഗ്രഹത്തിന് ചുറ്റും കണിക്കൊന്ന കൊണ്ട് നിറയണം. രാവിലെ കണി കാണുമ്പോൾ ഇത് തന്നെയാണ് കുളിർമ. പച്ചമാങ്ങ ഇലയും തണ്ടോടുകൂടിയും വയ്ക്കുന്നതാണ് നല്ലത്. നാളികേരം 2 ആയി പിളർന്ന് വെക്കാം. രണ്ട് അണ്ടിപ്പരിപ്പെങ്കിലും കണി വെക്കുമ്പോൾ ഉണ്ടാകണം. കണിയിൽ പഴങ്ങൾ വെക്കുമ്പോൾ പ്രധാനം കൈതച്ചക്കയും ഏത്തപ്പഴവുമാണ്. മഞ്ഞ നിറത്തിലുള്ള ചെറിയ വെള്ളരിയും കണിയിൽ പ്രധാനമാണ്. എല്ലാ തരം പച്ചക്കറികളും നിങ്ങൾക്ക് കണിയിൽ വെക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാനും പച്ചക്കറികൾ തിരഞ്ഞെടുത്ത് വെക്കാം. സ്വർണം, നാണയം, അരി നിറച്ച നിറപറ, വെള്ളം നിറച്ച കിണ്ടി എന്നിവയാണ് ഈ കൂട്ടത്തിൽ വരുന്നവ. സ്വർണവും നാണയവും മുണ്ടിന് മുകളിൽ വയ്ക്കുന്നതാണ് നല്ലത്. കണി വെക്കുമ്പോൾ മധുരം വെക്കുന്നവരും ഉണ്ട്. മിക്കവരും ഉണ്ണിയപ്പമാണ് വെക്കുന്നത്. ചെറിയ ചക്ക അല്ലെങ്കിൽ ഇടിച്ചക്കയാണ് കണിയൊരുക്കുമ്പോൾ വെക്കേണ്ടത്. എല്ലാത്തിനുമൊപ്പം കത്തിച്ചു വെച്ച നിലവിളക്കും കൂടിയാകുമ്പോൾ നല്ലൊരു കണിയൊരുക്കി കഴിഞ്ഞു. ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചാണ് വിഷുക്കണി വെക്കുന്നത്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഏവർക്കും നല്ലൊരു വിഷുക്കാലം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.